അപ്പൊ എന്ന് ചെയ്യാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ നമുക്ക് ലേഔട്ടിന്റെ അകത്ത് ഒരു ഇമേജ് ആഡ് ചെയ്യാം, അതുപോലെ ഒരു എ പി കെ ഫയലിന് എങ്ങനെ ഒരു ഐക്കൺ സെറ്റ് ചെയ്ത് കൊടുക്കാം, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എ പി കെ ഫയൽ എന്ന് പറയുമ്പോൾ അത് ഇതുപോലെ ഇരിക്കും. അപ്പൊ ഇതിനൊക്കെ എങ്ങനെ നമുക്കൊരു ഐക്കൺ സെറ്റ് ചെയ്ത് കൊടുക്കാം, ഡിഫോൾട്ട് ആയിട്ടുള്ള ഐക്കൺ എങ്ങനെയാണ്, അപ്പൊ ഇമേജ് സെറ്റ് ചെയ്യണം നോക്കും, അതിനൊക്കെ ഐക്കൺ എങ്ങനെ സെറ്റ് ചെയ്യണം നോക്കും. ആദ്യം നമുക്ക് ഇമേജ് സെറ്റ് ചെയ്യണം എങ്ങനെ നോക്കാം. അതിനുവേണ്ടി നേരെ ലേഔട്ടിൽ പോകണം. ലേഔട്ടിൽ പോവുക, അവിടെ ഇമേജ് വ്യൂ എന്ന് പറഞ്ഞൊരു വിഡ്ജെറ്റ് ഉണ്ട്, അത് നേരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഈ ഒരു പ്ലസ് ഐക്കൺ കണ്ട അതിൽ ക്ലിക്ക് ചെയ്യുക, ഇമ്പോർട്ട് ഡ്രോയബിൾ സെലക്ട് ചെയ്യുക. എവിടെയാണോ നമ്മൾ ഇമേജ് ഇരിക്കുന്നത് ആ പാത്ത് സെലക്ട് ചെയ്യുക, ആ ഫയലിനെ സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. എന്നിട്ട് നേരെ ക്വാളിഫയറിനകത്ത്, ക്വാളിഫയർ ടൈപ്പിന്റെ അകത്ത് ഡെൻസിറ്റി സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ഇമ്പോർട്ട്, നമ്മളെ ഇമേജ് വന്നു, ആ ഇമേജ് സെലക്ട് ചെയ്യുക, ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്തോ ഒരു പ്രോബ്ലം പറ്റി, ഇമേജ് സെലക്ട് ആയില്ലെന്ന് തോന്നുന്നു. സെലക്ട് ആയില്ലെങ്കിൽ നേരെ SRC കോമ്പാക്റ്റിൽ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇമേജിലോട്ട് വന്ന് സെലക്ട് ഓക്കെ ഇടുന്നാൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളെ ഇമേജ് സെലക്ട് ചെയ്യണ രീതി. പിന്നെ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്, നമ്മളെ ഇമേജ് ലേഔട്ടിൽ പ്ലേസ് ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് ഇമേജ് ലേഔട്ടിൽ ആഡ് ചെയ്യാം. ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പ്രോജക്റ്റ് അല്ലെങ്കിൽ നമ്മളെ APK ഫയലിന്റെ ഐക്കൺ എങ്ങനെ ചേഞ്ച് ചെയ്യാം. അപ്പൊ എന്റെ പ്രോജക്ട് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇമേജ് പ്രോ എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് ആണ് ഇനിയിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡിഫാൾട്ട് ഐക്കൺ മാറ്റിയിട്ട് എങ്ങനെ നമ്മളെ കസ്റ്റം ഇമേജ് അല്ലെങ്കിൽ കസ്റ്റം ഐക്കൺസ് എങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഫയല് ന്യൂ, ഈ ഓപ്ഷൻ വന്നില്ലേ, നോക്കേ, ഫയല് ന്യൂ. ഓക്കെ, ഫയല് ന്യൂ, ഇതിൻ്റെ അകത്ത് ഇമേജ് ആസെറ്റ് അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഫോർഗ്രൗണ്ടും ഉണ്ട്, ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. ഫോർഗ്രൗണ്ട് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐക്കൺ കണ്ടില്ലേ, ഇതാണ് ഫോർഗ്രൗണ്ട്. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രീൻ കളർ, അത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഫോർഗ്രൗണ്ട് സെറ്റ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് വേണ്ട ടെക്സ്റ്റ് ആണെങ്കിൽ ടെക്സ്റ്റ് കൊടുക്കാം, ഇമേജ് ആണെങ്കിൽ ഇമേജ് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലിപ്പ് ആർട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അപ്പൊ ഞാൻ ഇമേജ് ആണ് പാസ് ചെയ്യാൻ പോകുന്നത്, PNG ഫയലാണ്. അപ്പൊ എവിടെയാണ് എന്റെ ഫയൽ ഇരിക്കുന്നത്, ആ പാത്ത് ഞാൻ കണ്ടുപിടിക്കുന്നു. ഓക്കെ, ആ ഇമേജ് സെലക്ട് ചെയ്യുന്നു, ഓക്കെ കൊടുക്കുന്നു. എന്റെ ഇമേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന നോക്കാളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ഔട്ട്ലൈൻ സർക്കിൾ ഉണ്ട്, ആ സർക്കിളിന്റെ അകത്ത് വരണം, എന്നാൽ മാത്രം അത് ഒരു കാണാൻ ഭംഗിയാണെന്നുള്ളു. കാണാൻ ഭംഗിയല്ലല്ലോ, മീൻസ് നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിൽ ഇട്ടാലും അതൊരു വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. ഓക്കെ, എല്ലാ സർക്കിളിന്റെ അകത്താണ് ഇപ്പൊ ഇരിക്കുന്നത്, ഇപ്പൊ സ്റ്റാൻഡേർഡ് ലുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫോർഗ്രൗണ്ട്, ബാക്ക്ഗ്രൗണ്ട്, ഫോർഗ്രൗണ്ട് സെറ്റ് ആയി. ഇനി ബാക്ക്ഗ്രൗണ്ട് ആണ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നേരെ ബാക്ക്ഗ്രൗണ്ടിൽ പോവുക. ഇവിടെ നമുക്ക് ഇമേജ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കളർ ആണെങ്കിൽ കളർ കൊടുക്കാം. കളർ സെലക്ട് ചെയ്യുക, ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഓക്കെ, ഞാൻ ഒരു ഗ്രേ കൊടുക്കുന്നു, നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുന്നു, സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം ഒരു ഗ്രേ കൊടുക്കുന്നു, അല്ലെങ്കിൽ വേണ്ട, നീല തന്നെ കൊടുക്കാം. ഓക്കെ, ഞാൻ ഒരു ലൈറ്റ് ബ്ലൂ കൊടുക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് അടിക്കുന്നു, ഫിനിഷ് ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഒന്ന് റൺ ചെയ്യുന്നു. ഓക്കെ, സക്സസ്ഫുൾ ആയിട്ട് റൺ ആയിട്ടുണ്ട്, നമ്മളെ ഐക്കൺ മാറിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെയാണ് ഐക്കൺ സെറ്റ് ചെയ്യുന്നതും ഇമേജ് ആഡ് ചെയ്യുന്നതും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.